നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലേ? നമ്മൾ ഇന്നലെ ഏത് ശ്ലോകം വരയ്ക്കാണ് വന്നത്? 14-ാമത്തെ ശ്ലോകം വരയ്ക്കാണ് നമ്മൾ കവർ ചെയ്തത്. അതിലെന്താണ് ലാസ്റ്റ് പറഞ്ഞത്? അനന്യ ചേതാവ സതതം. എന്താണ് ഭഗവാൻ പറഞ്ഞത്? വേറെ അഭിലാഷങ്ങളൊന്നുമില്ലാണ്ട്, വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ സമീപിക്കുന്ന ഒരാൾക്ക് ഭഗവാന്റെ ധാമത്തിലെത്താം. അപ്പൊ നമ്മുടെ കണ്ടീഷൻ എന്താണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ അടുത്ത്? അതായത് നമ്മളോട് എന്താണ് പറഞ്ഞു തരുന്നത്? നമ്മൾ മരണസമയത്ത്, മരണവേളയിൽ ഭഗവത് സ്മരണ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം. അതെല്ലാം മരിക്കുന്ന സമയത്ത് ആരെയൊക്കെയാണോ നമ്മൾ ആലോചിക്കുന്നത്, എന്ത് ചിന്തകളാണോ നമ്മൾക്ക് വരുന്നത്, ചിന്തകൾക്കനുസരിച്ചുള്ള ഒരു ശരീരമാണ് അടുത്ത ജന്മത്തിൽ നമ്മൾക്ക് കിട്ടുക. അങ്ങനത്തെ ഒരു ജന്മമാണ് നമ്മൾക്ക് കിട്ടുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇനി എങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് പോവാം? ഇനി അടുത്ത ശ്ലോകം എന്താണ് നമ്മളോട് പറയണെന്നുണ്ടെങ്കിൽ, മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവർ ആകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, ശരിക്കും എന്താണ് ജ്ഞാനമിശ്രഭക്തി എന്ന് പറഞ്ഞു. അപ്പൊ ജ്ഞാനമിശ്രഭക്തി എന്ന് പറയുന്നതാണ് നമ്മളെ ഹഠയോഗം, അല്ലാന്നുണ്ടെങ്കിൽ അഷ്ടാംഗയോഗം മൂലം നമ്മൾ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെവിടെ വരെത്തുന്നാണ് പറഞ്ഞത്? ബ്രഹ്മരന്ധ്രത്തിൽ കൂടി അവരുടെ പ്രാണജീവാത്മാവ് പോയി എവിടേക്ക് എത്താം? ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ് വരയ്ക്ക് എത്താം. ഇനി അവിടേക്ക് എത്തിയിട്ട് ആ ബ്രഹ്മജ്യോതിയിൽ നിന്ന് അതിന് മേലെ, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്, ഈ ഭഗവാനെ സമർപ്പിക്കാതെ നമ്മൾ അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് മാക്സിമം എവിടെ വരെ എത്താൻ പറ്റും? ബ്രഹ്മലോകം വരയ്ക്കും എത്താം. രണ്ട് വ്യത്യാസം കേട്ടോ. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ശരീര പ്രകാശ വലയമാണ്. ഇനി ബ്രഹ്മലോകം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ലോകമാണ്. അതായത് ഭൗതിക ലോകത്തിലെ ഏറ്റവും മേലിലുള്ള ആ താമരപ്പൂവിന് തൊട്ട് താഴെയായിട്ട്, പൂവിന്റെ തൊട്ട് താഴെയായിട്ടുള്ള ഭാഗമാണ് ഈ ബ്രഹ്മലോകം എന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മലോകത്തിലേക്ക് എത്താം. പക്ഷെ ആ ബ്രഹ്മലോകത്തിൽ എത്തിക്കഴിഞ്ഞാലും ഭക്തിയുത സേവനങ്ങൾ, ഭഗവാനെ ഭക്തി ചെയ്യാണ്ട് ഭഗവാനെ മനസ്സിൽ സമർപ്പിച്ച് അവർ ധ്യാനം ചെയ്യുകയാണെങ്കിലും ഭഗവാന്റെ അടുത്ത് എത്താം. പക്ഷെ ഭഗവാന്റെ രൂപധ്യാനം ഇല്ലാണ്ട് ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ പറ്റില്ല, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മലോകത്തിൽ എത്തിക്കഴിഞ്ഞാലും എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമാണ് ഭഗവാന്റെ ധാമത്തിലേക്ക്, ആത്മീയ ലോകങ്ങളിലേക്ക് ഒരാൾക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ. അപ്പൊ ഭക്തിയോഗം കൊണ്ടാണെങ്കിൽ നമ്മൾ ഭഗവാന് തന്നെയാണ് എല്ലാം സമർപ്പിക്കുന്നത് അല്ലെ? ഭഗവാന്റെ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ രൂപത്തിനെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതീന്ദ്രിയമാണ് ഭഗവാന്റെ എല്ലാ രൂപം, ഭാവം, എല്ലാ പ്രവൃത്തികളും അതീന്ദ്രിയമാണ്. അതുപോലെ ഭഗവാന്റെ ആ ശബ്ദവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭക്തിയോഗം ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനെ തന്നെയാണ് നമ്മൾ എന്താണ് ആലോചിക്കുന്നത്, ഭഗവാനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എവിടേക്കാ പോകുന്നത്? അവര് പരിപൂർണത നേടിയവരാകയാൽ. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് എന്ത് പറഞ്ഞു? നമ്മുടെ ഹൃദയശുദ്ധി വരും. നമ്മുടെ ഹൃദയശുദ്ധി വരുമ്പോ എന്താണ്? നമ്മളെ ശാശ്വത ആ ആത്മാവിന്റെ ശാശ്വത സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അതേ ഗുണങ്ങൾ തന്നെയാണ്. അപ്പൊ അതേ ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കുമ്പോൾ നമ്മൾ എവിടേക്ക് പോകും? ആത്മീയ ഭഗവത് ധാമത്തിലേക്ക് പോവും. പിന്നീട് ഈ ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഈ ലോകത്തിനെ എങ്ങനെയാണ് പറയുന്നത്? ദുഃഖപൂർണം എന്നാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ശാശ്വതമായിട്ടുള്ള സന്തോഷം എന്ന് പറയുന്നത് ഇല്ല, ഫ്ലിക്കറിംഗ് ആണ്. അതായത് ഒരു നിമിഷത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നും, അത് കഴിയുമ്പോഴോ അത് തന്നെ ദുഃഖമായിട്ട് നമുക്ക് തിരിച്ചു വരാം അല്ലെ? അതാണ് അതിന് ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത്. നമ്മൾ രുചിയോടുകൂടി ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അത് അളവിലും മേലെ കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്ടാവുന്നത്? ആ ഭക്ഷണം തന്നെ നമ്മൾക്ക് എന്തുണ്ടാക്കും? ദേഹത്തിന് അസുഖങ്ങൾ ഉണ്ടാക്കും അല്ലെ? ഇൻഡൈജഷൻ ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് ഏതും സ്ഥിരമായിട്ടില്ല, എല്ലാം ദ്വന്ദ്ങ്ങളാണ്. സുഖം എന്ന് പറഞ്ഞാൽ ദുഃഖമുണ്ട്, അതുപോലെ തന്നെ ചൂട് എന്ന് പറഞ്ഞാൽ തണുപ്പുണ്ട്. എല്ലാത്തിന്റെയും ആ എന്താണ് കോൺട്രാസ്റ്റ് ഉള്ള സാധനങ്ങൾ ഒപ്പം നിൽക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ദ്വന്ദ്ം. എന്നാൽ ആത്മീയ ലോകത്ത് അങ്ങനെയല്ല. അവിടെ ഈ എന്താ പറയുക, ദുഃഖം,
അതുപോലെ തന്നെ തണുപ്പ്, ആ ഒരു എന്താണ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ല, നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ആത്മീയ ലോകവും ഈ ഭൗതിക ലോകവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഈ ദുഃഖപൂർണ്ണവും അസ്ഥിരവുമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടി വരില്ല എന്ന് പറയുകയാണ്. അസ്ഥിരമായ ഈ ഭൗതിക പ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമാകയാൽ പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയില്ല. അല്ലെ? ഇപ്പൊ നമ്മൾക്ക് ഏറ്റവും അതിനേക്കാൾ സുഖമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാല് ഇപ്പൊ ഏറ്റവും മിനിമം ഇതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു AC റൂമിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി പഴകിയ ഒരാൾക്ക് വന്നിട്ട് നല്ല ചൂടുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് നോർമലായി AC ഇല്ലാണ്ട് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണോ? അല്ല. അതുപോലെ ഫാൻ സ്ഥിരമായിട്ട് പഴകിയ ഒരാൾക്ക് ഫാൻ ഇല്ലാണ്ട് ഉറങ്ങാൻ സാധിക്കില്ല. അതുപോലെ നമ്മുടെ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കില്ല. എപ്പോഴും നമ്മൾക്ക് ഒരു ഫാൻ ഇട്ടിട്ട് ആ ഒരു കംഫർട്ടബിൾ സോണിൽ ഇരിക്കണം നമുക്ക് തോന്നും അല്ലേ? അതുപോലെ തന്നെ അപ്പോ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമുക്ക് എല്ലാ സുഖ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരണം തോന്നുമോ? പിന്നെ ഇല്ല അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്, അവിടെ പോയ ഒരാൾക്ക് ഒരിക്കലും തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹം വരില്ല എന്നുള്ളതാണ് പറയുന്നത്. ആ ബ്രഹ്മ ഭുവനാലോകാഹ പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്തേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായി ഉള്ളതുവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. എന്താ ആ ബ്രഹ്മഭുവനാലോക? അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ നമ്മൾക്ക് 14 ലോകങ്ങളാണുള്ളത്. ഈ 14 ലോകങ്ങളില് ഏറ്റവും മേലെയുള്ളതാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ബ്രഹ്മലോകം. മിഡിലുള്ളതാണ് നമ്മൾ ഇരിക്കുന്ന ഭൂലോകം എന്ന് പറയുന്നത്. അതിന് താഴെ പാതാള ലോകങ്ങളാണ്. അതല, സുതല, വിതല, രസാതല അങ്ങനെ പറഞ്ഞിട്ട് പോകും. ഏറ്റവും താഴെയുള്ളതാണ് പാതാളം എന്ന് പറയുക നമ്മള്. അപ്പം അതുപോലെ തന്നെ മേലെയുള്ളത് പല ലോകങ്ങളാണ്. അവിടെ എന്താണ് മഹർലോകം, അതുപോലെ പിതൃലോകം ഉണ്ട്. അതുപോലെ ഈ സ്വർഗലോകം എന്ന് പറയുന്നത് ദേവം ഇരിക്കുന്ന ലോകമുണ്ട്. അങ്ങനെ പല സ്റ്റെപ്പായിട്ടാണ് പോകുന്നത്. ഏറ്റവും മേലെയുള്ളതാണ് ഈ ബ്രഹ്മാവിന്റെ ലോകം എന്ന് പറയുന്നത്. സത്യലോകം എന്നും അതിനെ പറയാറുണ്ട്, ആ ലോകം എന്ന് പറയുന്നത്. അപ്പൊ അതില് ഈ ബ്രഹ്മലോകം തൊട്ട് ഈ താഴെ ഈ 14 ലോകങ്ങൾ എന്ന് പറയുന്നതും ഈ ഭൗതിക പ്രകൃതിയിലുള്ളതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുവரைക്കും ഭഗവാനെയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ശിവൻ, ഗണപതി, അത് നമ്മള് സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, അങ്ങനെ പല ദേവതമാരെയും നമ്മൾ ആരാധിക്കാറുണ്ടല്ലേ? അവരെല്ലാം ഒരേ ലെവലിലാണ് നമ്മൾ കാണാറ്. പക്ഷെ അങ്ങനെയല്ല. ഒരു ദേവതകളുടെ ലോകം എന്ന് പറയുന്നത് ബ്രഹ്മാവ്, എന്താണ് ശിവം ലോകം മാത്രം വേറെയാണ് കേട്ടോ. ദുർഗ, ശിവൻ എന്ന് പറയുന്നത് ഈ എന്താണ് നമ്മുടെ ഭൗതിക ലോകത്തിന് മേലെയായിട്ട് എന്താണ് വൈകുണ്ഠ ലോകങ്ങൾക്ക് താഴെയായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ആ ലോകങ്ങളിൽ ഉള്ളവരെയൊക്കെ എന്താണ് അവർക്കൊക്കെ ജനന മരണങ്ങളുണ്ട്. അതായത് ഈ ഭൗതിക ലോകത്തിൽ എല്ലാവർക്കും മരണമുണ്ട്, ജനനവും ഉണ്ട്. അപ്പൊ ഈ ബ്രഹ്മാവ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് മാത്രമാണ്. അപ്പൊ ഒരു തവണ നമ്മളെ പ്രളയം കഴിഞ്ഞ് എല്ലാം നശിച്ചു കഴിയുമ്പോൾ അടുത്ത തവണ ബ്രഹ്മാവ് ആവുന്നത് അതിന് ഏറ്റവും യോഗ്യതയുള്ള ഒരാളെയാണ് ഭഗവാനാക്കുക. അങ്ങനെ ഏതെങ്കിലും കേസിൽ അങ്ങനെ യോഗ്യതയുള്ള ഒരാൾ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താവും, ഭഗവാൻ സ്വയം ആ പോസ്റ്റ് ഏറ്റെടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മനുക്കളുടെ സമയത്തൊക്കെ അങ്ങനെ ഭഗവാൻ സ്വയം ഏറ്റെടുത്ത മാതിരി നമ്മൾക്ക് പറയും, അങ്ങനെ ഉണ്ടാവാറുണ്ടെന്ന് ബ്രഹ്മാവിന്റെ ആ സമയത്ത്. അപ്പോ ഇവിടെ എന്താ പറയാ, അപ്പൊ ഇവിടെ അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്, ഈ ലോകങ്ങളിൽ ഇപ്പൊ നമ്മൾക്ക് തോന്നും ഇവിടെ നിന്ന് മേലത്തെ ലോകം പോയാൽ കുറച്ച് സുഖമാണ് അവിടെ കുറച്ചും കൂടി, ഇത്രയ്ക്കും നമ്മുടെ രോഗപീഠകളൊന്നും അവിടെ ഉണ്ടാവില്ല, കുറച്ചും കൂടി സുഖമായിട്ട് ഇരിക്കാം നമ്മൾക്ക് സ്വർഗ്ഗലോകങ്ങളില്. പക്ഷെ നമ്മൾക്ക് എന്ത് വേണം, ആ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരണം. അപ്പൊ എന്താ പറയുന്നത്? കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. പക്ഷെ ഭഗവത് നാമത്തിൽ എത്തിയ ഒരാൾക്ക് അത് ആത്മീയ ലോകമാണ്, അതിന് നാശമില്ല. അപ്പൊ അവിടെ പോയി ആൾക്കാർക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. സഹസ്രയുഗ പര്യന്തം മഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗസഹസ്രാണാം സഹസ്രാന്താം തേ അഹോരാത്ര വിദോജനാഹ. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, രാത്രിക്കും അങ്ങനെ തന്നെ. അപ്പൊ നമ്മളുടെ 1000 യുഗങ്ങളാണ് എന്ത്, ബ്രഹ്മാവിന്റെ ഒരു ദിവസം. നമ്മളുടെ 1000 കൊല്ലാണ് ഇന്ന് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാത്രിയും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസവും രാത്രിയും, അതായത് ഒരു ഡേ എന്ന് പറയുന്നത് എത്രയാണ്, നമ്മളുടെ 2000 യുഗങ്ങളാണ്. അപ്പൊ ഇവിടെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾക്ക് ഓവറായിട്ട് സമയമില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം. അപ്പൊ ഒരു ബ്രഹ്മാവിന്റെ ലൈഫ് എന്ന് പറയുന്നത് എത്രയാണ്? 36,000 ട്രില്യൺ ആണ് ഇവിടെ വരുന്നത്. കാണുന്നുണ്ടോ? അതായത് 311.04 ട്രില്യൺ ഇയേഴ്സ് എന്നുള്ളതാണ് ഇവിടെ വരുന്നത്.
അപ്പൊ അത്രയും ഇതെന്ന് പറയുന്നത് എത്രയാണ്? 36,000 ഡേയ്സ് ഓഫ് ബ്രഹ്മ ആൻഡ് ആൻ ഈക്വൽ നമ്പർ ഓഫ് നൈറ്റ്സ്. അതായത് ബ്രഹ്മ ലൈഫ് എന്ന് പറയുന്നത് എത്രയാണ്? 311.04 ട്രില്യൺ കോടി, 100 അങ്ങനെ വരില്ലേ, 100 കോടി അങ്ങനെ വരുന്നത്, 10 കോടി 100 കോടി എന്നുള്ള ലെവലിലേക്കാണ് ഈ ട്രില്യൺ വരുന്നത് കേട്ടോ എന്ന് പറയുന്നത്. അപ്പൊ ഇനി എന്താ ഉണ്ടാവാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ഇത് ലൈഫാണ് പറഞ്ഞത്. ഇനി ഒരു ദിവസം എന്ന് പറയുന്നത് എന്താണ്? 4.32 ബില്യൺ ഇയേഴ്സ്. അതില് 14 മന്വന്തരങ്ങളുണ്ട്. മനസ്സിലാക്കണം, ഇത് ഭയങ്കര ഇതായിട്ടുള്ളതാണ്. 4.32 ബില്യൺ ഇയേഴ്സ് ആണ് ഒരു കൽപ്പ. കൽപ്പ എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം മാത്രമാണ്. മീൻസ് ദിവസമല്ല, ഒരു ഡേ, പകൽ എന്ന് പറയുന്നതാണ്. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത്? കൽപ്പ എന്ന് പറയുന്നത് കേട്ടോ. എത്ര അതില് ഒരു കൽപ്പത്തില് എത്ര എന്നുള്ളത് 14 മനുക്കൾ ഉണ്ടാവും. അതുപോലെ തന്നെ 15 സന്ധ്യ. സന്ധ്യ എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഒരു യുഗം കഴിഞ്ഞിട്ട് അടുത്ത യുഗം തുടങ്ങുമല്ലോ. ഇപ്പൊ നമ്മൾക്ക് അറിയാം 4 യുഗങ്ങളുണ്ട്, നിങ്ങൾ പഠിച്ചു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നുണ്ട്. ഈ ഒരു യുഗം കഴിഞ്ഞിട്ട് അടുത്ത യുഗം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പാണ് എന്ന് പറയുന്നത് സന്ധ്യ. അതായത് അവസാനിക്കുന്ന ഭാഗം. എന്താ ഇവിടെ കാണാം, താഴെ നോക്കൂ, സന്ധ്യ ഓർ ജങ്ക്ചർ 1.728, അതായത് 1.728 മില്യൺ ഇയേഴ്സ് ആണ് അത് പാർഷ്യൽ ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് അതിന്റെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ, ഡേ ഓഫ് ബ്രഹ്മ, ഈ 4 യുഗങ്ങൾ കഴിയുമല്ലോ. അതായത് ഡേ ഓഫ് ബ്രഹ്മ എന്ന് പറയുന്നത് 4.32 ബില്യൺ ഇയേഴ്സ് എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോ എന്താ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു പാർഷ്യൽ ആയിട്ട് ഒരു പ്രളയം ആ സമയത്ത് ഉണ്ടാവും. അതിനെയാണ് നൈമിത്തിക പ്രളയം എന്ന് പറയും. ഇത് ബ്രഹ്മപുരാണത്തിൽ പറയുന്നതാണ് കേട്ടോ. അത് ഈ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ ഉണ്ടാവുന്ന പ്രളയത്തിനാണ്. ഈ നൈമിത്തിക പ്രളയത്തിന്റെ സമയത്ത് എന്താവുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വരൂപ ഗർഭോദകസായി വിഷ്ണു എന്നാണ് നമ്മുടെ എല്ലാ സൃഷ്ടികളും വരുന്നത് അല്ലെ. അതായത് കാരണോദകസായി വിഷ്ണു എന്നാണ് പ്രപഞ്ചങ്ങൾ വരുന്നത്. അതിനുശേഷം അടുത്ത സൃഷ്ടി വരുന്നതാണ് വൈവിധ്യം വരുന്നതും. നമ്മുടെ ഈ രൂപം നമ്മൾക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഗർഭോദകസായി വിഷ്ണുവിന്റെ അവിടെ നിന്നാണ് വരുന്നത്. അവിടെയാണ് ബ്രഹ്മാവ് വരുന്നത് അല്ലെ. അപ്പോ അത് കഴിഞ്ഞിട്ട് ക്ഷീരോദകസായി വിഷ്ണു നമ്മളുടെ ഉള്ളില് പരമാത്മാവായിട്ട് വരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത്, ഈ നൈമിത്തിക പ്രളയത്തിന്റെ സമയത്ത് എന്താ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ വിശ്വരൂപത്തിന്റെ രൂപത്തിലാണ് ഗർഭോദകസായി വിഷ്ണുവിനെ അവിടെ പറയുന്നത്. നമ്മൾ വിശ്വരൂപം അർജുനനെ കാണിച്ചു കൊടുത്തു അല്ലെ. എല്ലാ ദേവി ദേവതമാരും ഭൂലോകങ്ങളും ഉള്ള വിശ്വരൂപത്തിന്റെ ഉദരമുണ്ടല്ലോ, വയറ് എന്ന് പറയുന്നത്, ഉദരത്തിന്റെ ഉള്ളിലേക്ക് ഈ ജീവനോടെ ഇരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും അതേപോലെ പോകുമെന്നാണ് പറയുന്നത്. ആ മഹാവിഷ്ണു നമ്മൾ പറയുന്ന ആ മഹാവിഷ്ണുയുടെ ഉദരത്തിലേക്ക് അത്രയും ജീവജാലങ്ങളും പോവുകയാണ്. സ്ലീപ്പിംഗ് മോഡാണ്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ബ്രഹ്മാവിന്റെ ആ ദിവസം കഴിഞ്ഞിട്ട്, ഉറക്കം കഴിഞ്ഞിട്ട് ഒരു ഡേ കഴിയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ഒരു നൈറ്റ് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് ഉറങ്ങി എഴുന്നേൽക്കുമല്ലോ. ആ എഴുന്നേൽക്കുന്ന സമയത്ത് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ജീവജാലങ്ങൾ മുഴുവൻ ഉറങ്ങി എഴുന്നേറ്റ് പോലെ. നമ്മൾ നായയായിട്ടാണ് ഉള്ളിൽ പോയെന്നുണ്ടെങ്കിൽ അതേമാതിരി അവിടെ ഇരിക്കുന്ന ജീവജാലങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും കാലം ഉറങ്ങി, എത്ര കൊല്ലാണ് 4.32 ബില്യൺ ഇയേഴ്സ് ഉറങ്ങി എന്ന് അവർക്ക് അറിയില്ല. കാരണം അവര് അടുത്ത ദിവസത്തിലെ എഴുന്നേറ്റ് വരുന്ന പോലെ ഈ ലോകത്തേക്ക് തിരിച്ചു വന്ന് അവരുടെ പ്രവൃത്തികൾ തുടരും എന്നാണ് പറയുന്നത്. അതാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ലൈഫ് ഓഫ് ബ്രഹ്മ ഉണ്ടല്ലോ, 311.04 ട്രില്യൺ ഇയേഴ്സ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടില്ലേ, അത്രയും ആ കൊല്ലങ്ങൾ കഴിയുമ്പോൾ എന്താ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഫുൾ. അപ്പൊ ഈ സമയത്ത് ഈ ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയത്ത് ബ്രഹ്മലോകത്തിന് താഴെയുള്ള ലോകങ്ങളാണ്. ഒരു നമ്മളുടെ ഭൂലോകം, ഭൂവർലോകം, അങ്ങനെ ഒരു 2-3 ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളിലാണ് ഈ പ്രളയം വരുന്നത്. അപ്പൊ ബ്രഹ്മലോകത്തിന് അവിടെ എഫക്ട് വരുന്നില്ല, കാരണം ബ്രഹ്മാവ് ഉറങ്ങുമല്ലേ. ആ ബ്രഹ്മാവിന് ഉറങ്ങുന്ന സമയത്ത് ബാക്കി താഴെയുള്ള ലോകത്തുള്ള സൃഷ്ടികൾ മുഴുവൻ എന്താവും? ഈ നൈമിത്തിക പ്രളയത്തിൽ പെടും. പക്ഷെ ഈ ബ്രഹ്മാവിന്റെ ജീവൻ അവസാനിക്കുന്ന സമയത്ത് അതാണ് സമ്പൂർണ്ണ പ്രളയമാണത്. ആ പ്രളയത്തിൽ എന്താ ഉണ്ടാവുക? എല്ലാ ജീവജാലങ്ങളും, അതിന് പ്രാകൃതിക പ്രളയം എന്നാണ് പറയാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ആ പ്രളയത്തിൽ, ആ സമ്പൂർണ്ണ പ്രളയത്തില് ഈ ബ്രഹ്മലോകം അടക്കമുള്ള എല്ലാ ലോകങ്ങളും ഇല്ലാണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് വരുന്നത്? ബ്രഹ്മാവിന്റെ ലൈഫ്, അടുത്ത ലൈഫ് വരുമ്പോ അത് ഭഗവാന്റെ ഇച്ഛയാണ്. ഭഗവാന്റെ ഓരോ ശ്വാസം ഉച്ഛ്വാസം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ ഒരു ലൈഫ് അത് 311.04 ട്രില്യൺ ഇയേഴ്സ് ആണ് നമ്മൾ പറഞ്ഞു. അത് ഭഗവാന്റെ ഒരു ശ്വാസം ഉച്ഛ്വാസമാണ്. ഒരു ശ്വാസം ആണ് ബ്രഹ്മാവിന്റെ ലൈഫ് എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അതായത് ഉള്ളിലേക്ക് വലിക്കുന്നത്, ഒരു ശ്വാസം മുഴുവനില്ല, ഉള്ളിലേക്ക് വലിക്കുന്ന അതാണ് ബ്രഹ്മാവിന്റെ
മരണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്വാസം ഉച്ഛസിക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് വലിച്ച എക്സൈൽ എന്ന് പറയില്ലേ, പുറത്തേക്ക് ആ വായു വിടുന്ന സമയമാകുമ്പോഴാണ് എന്തെന്ന് ബ്രഹ്മാവിന്റെ അടുത്ത സൃഷ്ടി ഭഗവാന്റെ സൃഷ്ടി തുടങ്ങുക. അപ്പൊ അടുത്ത ബ്രഹ്മാവിന്റെ കാലായി. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇതിലാണ് എന്തെന്ന് പറയുന്നത്, ഓരോ കൽപ്പത്തിലും എത്ര മന്വന്തരങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു ദിവസത്തിൽ ഡേ ഓഫ് ബ്രഹ്മയിൽ 14 മന്വന്തരങ്ങളും ഉണ്ട്, 15 സന്ധ്യകളും ഉണ്ട്. ഓക്കെ, ഓരോ മന്വന്തരത്തിലും ഓരോ മനുവാണ് ഉണ്ടാവുക. 14 മനുക്കളാണ് അപ്പോ ബ്രഹ്മാവിന്റെ ഒരു കൽപ്പത്തിലുള്ളത്. ഇനി മന്വന്തര എന്ന് പറയുന്നത് എന്താണ്? 306.72 മില്യൺ ഇയേഴ്സ് ആണ്. അപ്പൊ തന്നെ അത് 71 ദിവ്യയുഗങ്ങൾ. ഒരു ദിവ്യയുഗം എന്ന് പറയുന്നതാണ് 4 യുഗങ്ങൾ ചേർന്നാണ് ഒരു ദിവ്യയുഗം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അറിയാം അല്ലെ? ഒരു ദിവ്യയുഗം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ എത്രയും കണക്കാക്കിയില്ലേ, നമ്മൾ ഇന്നലെ എത്ര കൊല്ലം വരും എന്നുള്ളത്? 4.32, അതിന് ഡബിൾ അതെല്ലാം കൂടി ചേർത്ത് മൊത്തം വരുന്നതാണ് ഒരു ദിവ്യയുഗം എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അതാണ് ഒരു മനു. അപ്പൊ ഒരു ദിവ്യയുഗത്തിൽ ഒരു മനു, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതാണ് ദിവ്യയുഗ. ഇനി ദിവ്യയുഗത്തിന്റെ ഓരോ സന്ധ്യ കണ്ടില്ലേ ഇവിടെ, അതും ഓരോ യുഗം കഴിയുമ്പോഴും അതിനൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അതിന്റെ സന്ധ്യകൾ എന്ന് പറയുന്നത് അത് എത്രയാണ് വരുന്നത്? 8,64,000 ഇയേഴ്സ് ആണ് വരുന്നത്. അപ്പൊ മനസ്സിലായോ? അപ്പൊ കലിയുഗം, ദ്വാപരയുഗം, അതിന്റെ ഓരോരോ കൊല്ലങ്ങളാണ് ഇവിടെ എഴുതുന്നത് കേട്ടോ. ആ സന്ധ്യയിൽ ഒരു ലേശം ഗ്യാപ്പ് ഉണ്ട്, അതിന് അവർ എത്ര കൊല്ലമൊന്നും ഇട്ടിട്ടില്ല, ഒരു ചെറിയ ഗ്യാപ്പ് അവിടെ ഉണ്ടാവും ആ അവസാനിച്ച് പോകുന്ന സമയത്ത്. അപ്പൊ ഇതാണ് നമ്മളുടെ ക്രിയേഷൻ എന്ന് പറയുന്ന അതിന്റെ ഒരു ചെറിയ രൂപം. ഓക്കെ, ഇനി അടുത്ത ശ്ലോകം. അവ്യക്താദ്യുക്തയഃ സർവപ്രഭവന്ത്യഃ രാഗമേ രാത്ര്യാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ആരംഭിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? എല്ലാ രൂപങ്ങളും അവ്യക്തത എന്ന് പറയുന്നത് ഇവിടെ ആ മഹാവിഷ്ണുവിന്റെ ഉദരാണ് കേട്ടോ, ഗർഭോദകസായ വിഷ്ണു. ഇത് ഭാഗവതത്തിൽ വളരെ നന്നായിട്ട് നിങ്ങൾ ഭാഗവതം പഠിക്കണം. എന്തായാലും ഭാഗവതത്തിൽ അത്രയും നന്നായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് അത്രയ്ക്ക് സമയമില്ല ഇവിടെ നമുക്ക് പറയാനായിട്ട്. പിന്നെ വീണ്ടും അവര് ഉറങ്ങി എണീറ്റമാരെയാണ് അവർക്ക് ഉണ്ടാവുക. നിഭൂത ഗ്രാമാസയേവായം ഭൂത്വാ പ്രലീയതേ രാത്ര്യാഗമേ അവശപ്പാർത്ത പ്രഭവത്യഹരാഗമേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അതായത് ബ്രഹ്മാവിന്റെ ഉറങ്ങുന്ന സമയമാകുമ്പോ എന്താ ഉണ്ടാവുക? എല്ലാം സ്ലീപ്പിംഗ് മോഡിൽ പോകും, എല്ലാം ആ ഉദരത്തിൽ പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അടുത്ത ദിവസം ആരംഭിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഉണർന്ന് എഴുന്നേറ്റ് മാറി ഈ ജീവജാലങ്ങളെല്ലാം വീണ്ടും അതേ പൊസിഷനിലേക്ക് തിരിച്ചു വരും. പരസ്തസ്മാത്തു ഭാവോന്യോ അവ്യക്ഷതോ വ്യക്ത്യാ സനാതനഃ യസ സർവേഷു ഭൂതേഷു നശ്യസു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. അപ്പൊ ഇതെന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ ബ്രഹ്മാവിന്റെ മരണം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ പ്രളയത്തിൽ പെടാത്ത ഭാഗമുണ്ട്. അതാണ് ആത്മീയ ലോകങ്ങൾ എന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് വൈകുണ്ഠ ലോകങ്ങളും അതിന് മേലുള്ള ഭൂലോക വൃന്ദാവനമാണ്. അതിനൊന്നും ഒരിക്കലും നാശമില്ല. അപ്പൊ നമ്മൾക്ക് എന്ത് വേണം? അവിടേക്ക് എത്തിയാൽ മാത്രമാണ് ഈ പ്രളയത്തിൽ നമ്മൾ പെടാണ്ടിരിക്കുള്ളൂ. അപ്പൊ ഈ പ്രളയത്തിൽ പെടാണ്ടിരിക്കണമെങ്കിൽ എന്ത് പോകണം? ഭഗവത് ധാമത്തിലേക്ക് പോകണം. വൈകുണ്ഠ ലോകങ്ങളിലേക്കോ ഗോലോക വൃന്ദാവനത്തിലേക്കോ നമ്മൾ എത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്തം തമാഹു പരമാം ഗതി യം പ്രാപ്യാനാനി വർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. വീണ്ടും ഭഗവാൻ പറയാണ്, അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നാശമില്ല, ഏത് പ്രളയത്തിലും പെടില്ല. നമ്മൾ എന്തുണ്ടാവും? അപ്പൊ എന്താണ്? നമ്മളുടെ ആത്മീയ ശരീരം, നമ്മൾ ഈ സ്ഥൂല ശരീരം പോവും, നമ്മുടെ ഈ സൂക്ഷ്മ ശരീരവും പോയിട്ട് നമ്മൾ എന്താവും? നമ്മളെ ജീവാത്മാവ് എന്നുള്ള രൂപത്തില് ഒരു ആത്മീയ ശരീരത്തോടു കൂടി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒരു ആത്മീയ ശരീരം കിട്ടും. ഭഗവാന്റെ മാരത്തെ ഒരു ശരീരം നമ്മൾക്ക് കിട്ടും. ആ ആത്മീയ ശരീരത്തോടു കൂടിയിട്ട് നമുക്ക് അവിടെ ഇരിക്കാം. അവിടെ പോയാൽ പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ചിന്താമണി ധാമം അത് ഇവിടെ ആയിരിക്കും അതിന്റെ കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയാണ് ഭഗവാന്റെ ധാമം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ചിന്താമണി ധാമം സർവാഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. അപ്പൊ അത് നല്ല മനോഹരമായിട്ടുള്ള ശ്ലോകമാണ്. ചിന്താമണി പ്രകര
അങ്ങനെ പറഞ്ഞിട്ട് ഒരു ശ്ലോകം വരും. അപ്പൊ എന്താ പറയുന്നത്, ചിന്താമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സ്റ്റോണാണ്. അത്യധികം എന്താണ് വില പിടിച്ചിട്ടുള്ള ഒരു രത്നമാണ് അത് എന്നാണ് പറയുന്നത്. ആ സ്റ്റോണിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോൺ എന്താണ് എല്ലാ ഡിസയർ ട്രീ മാതിരിയാണ് നമ്മളുടെ. അതായത് അതിനോട് എന്ത് ആഗ്രഹം പറഞ്ഞാലും സാധിപ്പിച്ചു തരും ഇത്രേ ആ രത്നങ്ങൾ. ചിന്താമണി രത്നം എന്ന് പറയുന്നത് അതാണ് സർവാഭിലാഷങ്ങളെ നിറവേറ്റുന്നത്. ആ രത്നം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ഈ അലാവുദ്ദീനും അത്ഭുത വിളക്കും കണ്ടിട്ടില്ലേ? ആ വിളക്ക് ഇങ്ങനെ നമ്മൾ എന്താ പറയാ റബ്ബ് ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ ഒരു എന്താ പറയാ ഗോസ്റ്റ് മരത്ത ഒരാൾ വരും, അയാളോട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കിട്ടും അല്ലേ? അത് അത്രയും ഹിറ്റായിരുന്നു ആ സിനിമ. അത് അറബി കഥകളിലുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ചിന്താമണി ഇതിനോടും സ്റ്റോണിനോട് എന്ത് പറഞ്ഞാലും നമ്മൾക്കത് സാധ്യമാവും എന്നാണ് പറയുന്നത്. അവന് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങൾ. അങ്ങനെ അവിടുത്തെ വൃക്ഷങ്ങൾ എന്താണ്? കൽപ്പവൃക്ഷങ്ങളാണ്. സുരഭി എന്നാണ് പറയുക. സുരഭി വൃക്ഷങ്ങൾ എന്നാണ് പറയുക കേട്ടോ പേര്. അപ്പൊ ആ സുരഭി വൃക്ഷങ്ങളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു മരത്തില് ഒരു ഫ്രൂട്ട് അല്ല, അതിനോട് നമ്മൾ എന്ത് ഡിസയർ ട്രീ ആണ്, എന്ത് ചോദിച്ചാലും നമ്മൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷ്യസാധനങ്ങൾ വേണോ അതും കിട്ടും. അങ്ങനെയാണ്. ഒരിക്കലും അല്ല സോറി, ഞാൻ തെറ്റി പറഞ്ഞതാണ്. കൽപ്പവൃക്ഷങ്ങളും സുരഭി പശുക്കളാണ് സുരഭി. ആ പശുക്കളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ പാല് ചുരത്തിക്കൊണ്ടേയിരിക്കും ഇത്ര. അതായത് എപ്പോഴും പാലിങ്ങനെ അകിടിന്ന് പാല് വന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും നിൽക്കാണ്ട് എന്നാണ് പറയുന്നത്. അത്രയും എന്താണ് അമൃതമാരിയാണ് ആ പാല് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ധാമത്തിലാണ് അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ പരിചരണം ഏറ്റുകൊണ്ട് ശ്രീ ഭഗവാൻ വാഴുന്നത്. പിന്നെയോ ഭഗവാനെ ശുശ്രൂഷിക്കാനായിട്ട് എത്ര അനേകായിരം ലക്ഷ്മിമാരെന്നാണ് പറയുന്നത് ദേവിമാരുടെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ധാമൊന്നും നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും അല്ലെ? നമ്മൾക്ക് രത്നങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിൽഡിങ് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓട്ടെ, സ്വർണം കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിൽഡിംഗ് എങ്കിലും നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അല്ലേ? നമ്മുടെ അമ്പലങ്ങളിലാണെങ്കിലും നമ്മൾ മിക്സ് ആണല്ലോ, 1 ഗ്രാം അങ്ങനത്തെ ഗോൾഡ് കോട്ടിംഗ് ആണ് നമ്മൾ കാണുക. പൂർണ്ണമായിട്ടും സ്വർണം കൊണ്ടുള്ള നമുക്ക് കാണാൻ പറ്റും ഇത്രയും വലിയ ഒരു ഇത്. അപ്പൊ അവിടുത്തെ ഫുൾ ധാമം ഈ പക്ഷേ രണ്ടാമത്തെ കാര്യം എന്താണ്, ഈ ഗോലോക ധാമം എന്ന് പറയുന്നത് അത്രയും വലിയൊരു ഏരിയ ആണ് അല്ലെ? നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആത്മീയ ആകാശത്തിന്റെ ഒരു കാഭാഗം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, എത്ര വലിപ്പമായിരിക്കും ആത്മീയ ആകാശം എന്ന് പറയുന്നത്. ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയ ആകാരത്തെക്കാൾ ആകർഷകങ്ങളായി ലോകാലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. അതിന്റെ ഉള്ളില് ആ ഭഗവാന്റെ ലീലകൾ, രാധാകൃഷ്ണ ലീലകള്, അതുപോലെ തന്നെ യശോദാമ്മയായിട്ടുള്ള ലീലകള്, അതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനത്തെ ഒരു ധാമത്തിലേക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാല് എന്തായിരിക്കും അല്ലെ? അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇവിടേക്ക് വരണം തോന്നുന്നു? ഇല്ല, ഒരിക്കലും തോന്നില്ല അല്ലെ? കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമവും ഒരേ ഗുണമാകയാൽ ഭിന്നമാവില്ല. അതാണ് എന്റെ ഇത്. കൃഷ്ണന്റെ അതീന്ദ്രിയ സ്വഭാവമാണ് ആ ധാമത്തിനുള്ളത്. അപ്പൊ ഭഗവാന് എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അത് ആ ധാമത്തിനും ഉണ്ടാവും. അത് ശാശ്വതമാണ്, അതിന് നാശമില്ല. അതുപോലെ അവിടെ ആനന്ദം മാത്രം, അവിടെ ദ്വന്ദ്ങ്ങളില്ല, അവിടെ ആനന്ദം മാത്രമേ ഉള്ളൂ, പരമാനന്ദമാണ്. വഡൽഹിക്ക് 90 നാഴിക തെക്ക് കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. അതാണ് വൃന്ദാവനം, നമ്മുടെ ഇവിടുത്തെ വൃന്ദാവനം എന്നാണ് പറയുന്നത് കേട്ടോ. അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ വൃന്ദാവനത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആണെന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും അവിടെ ആ ലീലകൾ നമ്മളുടെ ദൃഷ്ടിക്ക് ഗോചരമല്ലെങ്കിൽ കൂടി ആ ലീലകൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് അത് കാണാനായിട്ട് സാധിക്കില്ല. അവിടെ നിതീവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്പലമുണ്ട് വൃന്ദാവനില്. അവിടെ വൈകുന്നേരം 6 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കും പ്രവേശനമില്ല. 6 7 മണിയോ മറ്റോ കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാല് അവിടെ രാധാകൃഷ്ണ ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അതെല്ലാം പൊട്ടും. ഒരു മൃഗങ്ങൾ പോലും അവിടെ ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഇത്ര ഫോഴ്സ്ഫുൾ ആയിട്ടല്ല, മൃഗങ്ങളെല്ലാം അവിടെ നിന്ന് മാറിപ്പോവും. അത് ഭയങ്കര അതിശയാണ്. നല്ലൊരു അമ്പലമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ നിധീവൻ എന്ന് പറഞ്ഞിട്ട് നമ്മള് കേൾക്കാം. അപ്പൊ അവിടെയൊക്കെ എന്താണ് നടക്കണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഭഗവാന്റെ ലീലകൾ അവിടെ അനന്തരം, അതായത് എന്താണ് അനുസ്യൂതം, അതായത് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. മധുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോടെ വിസ്തൃതിയുള്ള വൃന്ദാവനം എന്ന പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. അപ്പൊ ആ ലീലകൾ ഇപ്പോഴും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണുകൾക്ക് അത് ഗോചരമല്ല. കാരണം എന്താണ്, നമ്മൾക്കറിയാല്ലേ നമ്മളുടെ ഇത് എന്തുകൊണ്ട് മൂടിയിരിക്കുകയാണ്? ഭൗതിക ആഗ്രഹങ്ങൾ കൊണ്ട്, 3 പ്രകൃതി ഗുണങ്ങൾ കൊണ്ട് നമ്മൾ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ ആ ഭഗവാന്റെ ലീലകൾ നമ്മുടെ കണ്ണുകൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. പുരുഷസ പരം പാർത്ഥ ഭക്ത്യാലഭ്യസ്തനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിതം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവ്വവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ്. അപ്പൊ ശുദ്ധ ഭക്തി കൊണ്ട്, അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ, അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ശുദ്ധ ഭക്തന്മാരായി തീരണം.
അതിനെന്ത് ചെയ്യണം? ഭക്തി ചെയ്യണം. ഭക്തി ചെയ്യാനുള്ള മാർഗങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ നവവിധ ഭക്തി പറഞ്ഞു. അതിന് പല സ്റ്റേജസ് നമ്മൾ പറഞ്ഞു. എന്താണ്? ശ്രദ്ധ. ആദ്യം എന്താ വേണം? ഭഗവാനോട് വിശ്വാസം വരണം. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമ്മൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു ആചാര്യന്മാരെന്തെന്ന്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമ്മൾ ഭഗവാന്റെ നമ്മുടെ യഥാർത്ഥ സ്ഥാനം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകനാണ്. ഭഗവാനെ എന്താണ് സന്തോഷത്തോടു കൂടി സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ആ മനസ്സോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടുള്ള ശരണാഗതിയായിട്ട് എളിമയോട് കൂടിയിട്ട് നമ്മൾ നമ്മളുടെ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഭഗവാനെ പ്രാപിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാൻ എവിടെയുള്ളത്? ഗോലോക വൃന്ദാവനാണ്. സ്വതാമസ്ഥൻ എന്ന് പറഞ്ഞാല് ഗോലോക വൃന്ദാവനാണ് ഭഗവാന്റെ ധാമം അല്ലെ. പിന്നെ വൈകുണ്ഠലോകാണ് വിഷ്ണു രൂപത്തിലുള്ളത്. അപ്പൊ ആ സ്വധാമത്തിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും ഭഗവാൻ എവിടെയാണ്? സർവ്വവ്യാപിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ പ്രഹ്ലാദ് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ പില്ലറിൽ നിന്ന് പുറത്തു വരാൻ പറ്റുമോ? ഇല്ല. അത്രയും ദൂരം സഞ്ചരിച്ച് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് സർവ്വവ്യാപിയാണ്. എല്ലായിടത്തും എല്ലാത്തിലും ഭഗവാന്റെ പ്രസൻസ് ഉണ്ട്. ആ ഭഗവാന്റെ പ്രസൻസ് നമ്മളിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ജഡവസ്തുവായിട്ട് മാറും. സർവത്തെയും ഉൾക്കൊള്ളുന്നതാണ് അദ്ദേഹം. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വരൂപത്തിലാണ് നമ്മൾ എല്ലാം ഇരിക്കുന്നത് അല്ലെ. ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ ഉള്ളിലാണ് നമ്മൾ എല്ലാം ഉള്ളത്. ഈ സർവപ്രപഞ്ചവും ഭഗവാന്റെ വിശ്വരൂപത്തിലാണ് ഉള്ളത്. അപ്പൊ സർവത്തെയും ഉൾക്കൊള്ളുന്നതാണ് അദ്ദേഹം. ഭഗവാൻ എപ്പോഴും തന്റെ പരമധാമത്തിലാണെങ്കിലും ഭൗതിക ശക്തിയാൽ അവിടുന്ന് സർവ്വവ്യാപിയായിരിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളിൽ തന്റെ ഭൗതികവും ആത്മീയവുമായ ശക്തികളിലൂടെ അദ്ദേഹം സർവ്വവ്യാപിയാണ്. കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹത്തിലോ എത്തിച്ചേരാൻ ഭക്തി കൊണ്ട് മാത്രമേ കഴിയൂ. ഭഗവാൻ സദാ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടധാമത്തിലാണെങ്കിലും സർവ്വവ്യാപിയാകയാൽ എല്ലാം ഭംഗിയായി നടക്കുന്നു. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നമ്മൾ എന്ത് ഒരു റൂം എത്ര അടച്ചിട്ട് ആരും കാണാതെ നമ്മൾ ചെയ്ത കാര്യങ്ങളാണെങ്കിലും ഭഗവാന്റെ കണ്ണ് കാണുന്നുണ്ട്. അതെന്ന് മനസ്സിലാക്കണം. നമ്മളെ എപ്പോഴും ഒരാൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ഉണ്ട് എന്നുള്ള ഒരു ബോധം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പൊ നമ്മൾക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കുറയും. നമ്മൾ ശരികൾ മാത്രം ചെയ്യാൻ ശ്രമിക്കും അല്ലെ. ഒരാൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് അവര് വേറൊരാളോട് പറയാനുള്ള ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റുകൾ ചെയ്യില്ല. എപ്പോഴും തെറ്റുകൾ നടക്കുന്നത് എപ്പോഴും എന്താണ്? ഒരാള് കൊള്ളയടിക്കുന്നത് എപ്പോഴാണ്? ഒരു വീടിന് കൊള്ളയടിക്കുന്ന ആൾക്കാര് എല്ലാവരും ഉറങ്ങുന്ന സമയത്താണ്. എന്താ കാരണം? മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കപ്പെടും എന്നുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ടുണ്ട് അല്ലെ. ആ ഭയം നമ്മുടെ ഉള്ളിൽ എന്താണ് നമ്മളുടെ ഉള്ളിൽ വേണ്ടത്? എപ്പോഴും ഭഗവാൻ നമ്മളെ അവർക്ക് പക്ഷെ ഭഗവാന്റെ കൺസെപ്റ്റ് ഇല്ല. ഭഗവാനെ ആരും അംഗീകരിക്കുന്നില്ല. ഇപ്പൊ നമ്മളാണെങ്കിലും ശരി, നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ ആരെങ്കിലും കാണാണ്ട് ചെയ്യണം എന്നുള്ള ഏതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. ചീത്ത പറയും അമ്മ കണ്ടു കഴിഞ്ഞാന്നുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തു കഴിക്കണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അവരില്ലാത്ത സമയം നോക്കി എടുത്തു കഴിക്കും. നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ ഭഗവാൻ കണ്ടോണ്ടിരിക്കുന്നുണ്ട് നമ്മൾ ചീറ്റിങ്ങാണ് ചെയ്യുന്നത്, ഭഗവാന്റെ ദൃഷ്ടികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല, നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ തെറ്റുകളെ ഉണ്ടായിണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ സർവ്വവ്യാപിയാണ്. ഭഗവാന്റെ കണ്ണെത്താത്ത ഒരു സ്ഥലവും ഇല്ല. നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകൾ പോലും ഭഗവാൻ അറിയും എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങളിലോ എത്തണമെങ്കിൽ അപ്പൊ എന്ത് വേണം? ശുദ്ധമായ ഭക്തി ഉണ്ടാവണം. നമ്മൾ നേർമയോട് കൂടിയിട്ടിരിക്കണം. എത്ര കാലേതു നാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതായാന്തീതം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കാം എന്നുമുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. ഇത് യോഗികൾക്കുള്ളതാണ് കേട്ടോ, നമ്മൾക്കുള്ളതല്ല ശരിക്കും. അപ്പൊ ഈ യോഗികളായിട്ടുള്ള ആൾക്കാര് അവര് ഇന്ദ്രിയ നിയന്ത്രണം നടത്തിയ ആൾക്കാരാണ്. നമ്മൾക്കറിയാം അല്ലെ. അവരെന്താണ് എന്താണ് എന്താണ് എല്ലാ ചക്രങ്ങളെ കൂടി നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് അവർക്ക് ആ പ്രാണവായുവിനെ പുറത്ത് കൊണ്ടുപോകാനുള്ള ആ ഒരു ലെവലിലേക്ക് അവർ എത്തും എന്ന് പറഞ്ഞു. അല്ലെ, സമാധിയിലെ ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ ഭഗവത് ലോകത്തിൽ എത്താം അവർക്കെന്ന് നമ്മൾ പറഞ്ഞു ഇതിനു മുമ്പ്. അപ്പൊ ഇനി അങ്ങനത്തെ ആൾക്കാര് ഏത് സമയത്തും അതിന് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പൊ ഏത് സമയത്ത് മരിച്ചാലും നമ്മൾക്ക് ഇന്ന സ്ഥലത്ത് പോകാൻ എന്നുള്ളതില്ല. അതിന് ഏത് സമയത്ത് മരിച്ചാലും എന്നുള്ളതുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി അഗ്നിർ ജ്യോതിർ അഖശുക്ല ഷൺമാസ ഉത്തരായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഹ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഉത്തരായണം ദക്ഷിണായനം എന്ന് പറയുന്നത് നമ്മുടെ സൂര്യന്റെ യാത്രയാണ്. ദക്ഷിണകോളത്തില് ആ ലെവലിലുള്ള പ്രയാണമാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. മറ്റേത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് ഉത്തരായണം എന്ന് പറയുന്നത്. മേലേക്കുള്ള പ്രയാണം താഴത്തേക്കുള്ള പ്രയാണം എന്നുള്ളത് അടുത്ത് വരുന്നത് അകന്നു വരുന്നത് എന്നുള്ള മാതിരിയാണ് അതുണ്ടാവുക. അത് ഇതിന്റെ സൂര്യന്റെ പ്രയാണത്തിനനുസരിച്ചാണ് ഇവിടെ ഉത്തരായണം അതുപോലെ തന്നെ ദക്ഷിണായനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അഗ്നിയുടെ അപ്പൊ ഇത് ആദ്യത്തെ ഇത് എന്താ പറയുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ പറ്റുന്നത് ബ്രഹ്മജ്ഞാനി
ഈ അങ്ങനത്തെ യോഗ ചെയ്യുന്ന ആൾക്കാര്, അങ്ങനെ ഭഗവാനെ പൂജിക്കുന്ന ആൾക്കാര്, ധ്യാനിക്കുന്ന ആൾക്കാര് ഭഗവാനെ പ്രാപിക്കുന്നതാണ് പറയുന്നത്. ഭക്തിയോഗിയെ പറ്റിയിട്ടല്ല പറയുന്നത്. അപ്പൊ ഇത് അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ, അപ്പൊ എന്താണ്, പ്രകാശമുള്ള സമയത്തായിരിക്കണം. അപ്പൊ അതായത് പകൽ സമയത്തായിരിക്കണം, അല്ലെ? അതുപോലെ തന്നെ അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിൽ, അപ്പൊ ഒരു എന്താണ്, വിളക്ക് കത്തിച്ച പോലെ അങ്ങനത്തെ ഒരു വെളിച്ചം ഉള്ള സാന്നിധ്യത്തിലായിരിക്കണം. അതുപോലെ പകലായിരിക്കണം. പിന്നെ ശുക്ലപക്ഷമായിരിക്കണം. നമുക്കറിയാലോ, കറുത്തപക്ഷം വെളുത്തപക്ഷം നമ്മൾ പറയുമല്ലോ. ഇതിൽ വെളുത്തപക്ഷം എന്ന് പറയുന്നതാണ് ശുക്ലപക്ഷം. അതായത് അമാവാസി കഴിഞ്ഞിട്ട് പൗർണമി വരയ്ക്കുള്ള ആ കാലത്തിനാണ് ശുക്ലപക്ഷം എന്ന് പറയുക. അതായത് വാക്സി മൂൺ, വെയിനിങ് മൂൺ എന്ന് പറയില്ലേ, അതായത് ചന്ദ്രന്റെ വലിപ്പം കൂടി കൂടി വരും. അമാവാസിയില് ഫുൾ ബ്ലാക്കിൽ നിന്ന് ചന്ദ്രന്റെ വലിപ്പം അത് 0 ആണ്. അത് കഴിഞ്ഞിട്ട് കുറേശ്ശെ ആയിട്ട് വരും, അല്ലെ? ചന്ദ്രന്റെ വലിപ്പം കൂടി കൂടി വരില്ലേ, ആ കാലത്തിനാണ്. ചന്ദ്രന്റെ വലിപ്പം കൂടി കൂടി വരുന്ന ആ സമയത്തിനാണ് ഇതെന്ന് പറയുന്നത് ശുക്ലപക്ഷം. ഇനി പൗർണമി എത്തുമ്പോൾ അത് പൂർണ്ണ വലിപ്പത്തിലെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കറുത്തവാവ് വരുന്ന വരയ്ക്കും ചന്ദ്രന്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് ഇത് വെയിനിങ് മൂൺ എന്ന് പറയുന്നത്, അതായത് കറുത്ത പക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ശുക്ലപക്ഷം വെളുത്ത പക്ഷത്തിലാണ് പറയുന്നത്. വെളുത്ത പക്ഷത്തിലായിരിക്കണം, അതുപോലെ ശുഭമുഹൂർത്തത്തിലായിരിക്കണം, പകലായിരിക്കണം, പിന്നെന്താണ്, അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യം ഉണ്ടായിരിക്കണം, ഉത്തരായണ കാലമായിരിക്കണം. അതായത് ജനുവരി ആ കാലാണ് എനിക്ക് കറക്റ്റ് ആയിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ, ഉത്തരായണം എന്ന് പറയുന്നത്. ഒരു 6 മാസം ഉത്തരായണം, 6 മാസം ഇതാണ് ജനുവരി നമ്മുടെ 15th, അത് കഴിഞ്ഞിട്ടുള്ള കാലമാണെന്നാണ് എന്റെ ഇതില്. അത് ഉത്തരായണാണ്. ധൂമോ രാത്രിസ്തദാ കൃഷ്ണ ഷൺമാസാ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർ യോഗി പ്രാപി നിവർത്തതേ. ധൂമസാന്നിധ്യം രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അപ്പൊ ഇതിന് മുമ്പത്തെ ആൾക്കാര് ഭഗവാന്റെ അടുത്ത് എത്തും, അവർക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇവിടെ വരുന്നത് എങ്ങനെയാണ്, രാത്രിയിലാണ്. അതുപോലെ പുക പിടിച്ചൊരു മറ്റോടത്ത് എന്താണ്, ജ്യോതിസ് ഉണ്ടായിരുന്നു, അല്ലെ? അഗ്നിയുടെ വെളിച്ചം അവിടെ പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ എന്താണ്, ധൂമോ എന്ന് പറഞ്ഞ പുകയാണ്, അതായത് ഒരു പുക പിടിച്ച മാതിരിയുള്ള സമയം, രാത്രി സമയം. അതുപോലെ കൃഷ്ണപക്ഷം ആണ്, അതായത് വെയിനിങ് മൂൺ ആണ്, അതായത് വന്നിട്ട് ചെറുതായി വന്നിരിക്കുന്നത്, അതായത് പൗർണമി കഴിഞ്ഞിട്ട് അമാവാസി വരെയുള്ള സമയങ്ങൾ, അതാണ് കൃഷ്ണപക്ഷം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഷൺമാസ ദക്ഷിണായനം, അത് 6 മാസമാണ്. ആ ദക്ഷിണായനത്തിലായിരിക്കണം. അങ്ങനെയുള്ളവര് എന്താണ്, ചന്ദ്രലോകത്തിലേക്കാണ് പോവുക. പക്ഷെ ചന്ദ്രലോകത്തിലേക്ക് പോകുന്ന ആൾക്കാർ വീണ്ടും തീർച്ചയായിട്ടും അവർക്കൊരു ജന്മമുണ്ട്, തിരിച്ചു വരും. ഇത് എന്തുകൊണ്ടാണ് അവർക്ക് ചന്ദ്രലോകത്തിലും അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് സാധിക്കുന്നത് എന്ന് ആലോചിക്കൂ. അവരത്രയും എന്താണ്, ഭഗവാനെ ധ്യാനിച്ച് ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി എന്താണ്, നല്ല പ്രവൃത്തികൾ, അതായത് അവർക്ക് പാപങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇത് എന്താണ്, വീണ്ടും ഇവിടെയും ചന്ദ്രലോകം എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ ഈ ഭൂലോകത്തിനേക്കാളിലും ഒരുമാതിരി നല്ല ഇതാണ് കേട്ടോ ഉള്ളത്, ചന്ദ്രലോകം എന്ന് പറയുന്നത്. ഭൂലോകത്തിനേക്കാളിലും കുറച്ചുകൂടി സുഖമാണ് ചന്ദ്രലോകത്തിൽ. പക്ഷെ എന്താണ്, തിരിച്ചു വരണം നമ്മള്. അവിടെ ഇതിനേക്കാൾ ഒരു 10,000 വർഷമൊക്കെ നമുക്ക് അവിടെ സുഖമായിട്ട് ജീവിച്ചു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരാം. പക്ഷെ ഇവിടെ എന്താണ്, ഇത് പെർമനന്റ് അല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ചന്ദ്രലോകത്തിൽ പോണ ആൾക്കാർ എന്തായാലും തിരിച്ചു വരണം എന്നുള്ളതാണ്. നീനൈതോ സതി പാർത്ഥ ജാനന്യോഗീമു സോറി നോട്ട് ക്ലിയർ. നൈതേ സ്യതി പാർത്ഥ ജാനന്യോഗീ മുഹ്യന്തി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ 2 വഴികളെ കുറിച്ചും അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഇവിടെ എന്താ പറയണത്, അർജുനനോട് പറയണത് എന്താണെന്നുണ്ടെങ്കിൽ, ഇത് കേട്ടിട്ട് നീ പേടിക്കൊന്നും വേണ്ട. പക്ഷെ ഒരു ഭക്തിയോഗം ചെയ്യുന്ന ഒരാള്, ഒരു ഭക്തൻ ഇത് കേട്ടിട്ടൊന്നും പേടിക്കില്ല. കാരണം നമ്മൾ മരിക്കാനായിട്ട് വല്ല നിയമം നമ്മൾക്ക് അറിയോ, ഏത് സമയത്താണ് നമ്മൾ മരിക്കണേ നമ്മൾക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. അങ്ങനത്തെ ജ്ഞാനികൾക്ക് എങ്ങനെയാണ്, ആ സമയം നോക്കിയിട്ട് അവർക്ക് അവരുടെ പ്രാണനെ പുറത്തെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് പോലും എന്താണ്, അവർക്ക് എന്താണ് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ രാത്രി ഈ എന്താണ് പുകയുള്ള സമയത്താണ് അവർ മരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് വീണ്ടും ചന്ദ്രലോകത്ത് പോയി കുറച്ചു കാലം സൂചിച്ച് ജീവിച്ച് വീണ്ടും തിരിച്ചു വരണം, അല്ലേ? പക്ഷെ ഇവിടെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. ഈ 2 കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്.
ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. യാദൃച്ഛികമായിട്ടാണോ മുൻ നിശ്ചയിച്ച പ്രകാരമാണോ വിടം വിട്ടു പോകേണ്ടതെന്ന് ചിന്തിച്ച് ഭഗവത് ഭക്തൻ വ്യാകുലപ്പെടേണ്ടതില്ല. അയാൾ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണനാമോച്ചാരണം തുടരുകയും ചെയ്താൽ മതി. അപ്പൊ ഹരേ കൃഷ്ണനാമോച്ചാരണം ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വ യോഗി പരം സ്ഥാനമുപൈത്തി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾക്ക് രാത്രി പോയാലും കുഴപ്പമില്ല, പകൽ മരിച്ചാലും കുഴപ്പമില്ല, അതെല്ലാം ഭഗവാൻ നോക്കിക്കോളും. ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം ഇപ്പൊ എന്താ പറയുന്നത്? നമ്മൾ സാധാരണ മറ്റ് മാർഗങ്ങൾ, ഈ ഭക്തിമാർഗം സ്വീകരിക്കാത്ത ആൾക്കാർക്ക് അവരുടെ ജീവിതത്തിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വേദങ്ങളെ കുറിച്ചുള്ള അറിവുണ്ടാവണം. അതുപോലെ യജ്ഞങ്ങൾ ചെയ്യണം. നമ്മൾ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ പറയുന്നത് ഹരേകൃഷ്ണ മന്ത്രമാണ്. പക്ഷെ മുമ്പ് പറഞ്ഞത് യജ്ഞങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾക്ക് ഇതേമാതിരി എന്താണ്, ധ്യാനം ചെയ്ത് മെഡിറ്റേഷനിൽ, അല്ലാന്നുണ്ടെങ്കിലോ ഹോമങ്ങൾ, അഗ്നിഹോത്ര കർമ്മങ്ങൾ ചെയ്തിട്ട്, അതല്ലാന്നുണ്ടെങ്കിലോ ഭഗവാനെ ആരാധന ചെയ്തിട്ട്, ഇതൊക്കെയാണ് ഇതിനു മുമ്പത്തെ യുഗങ്ങളിൽ പറഞ്ഞതല്ലേ. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ നോക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന പുണ്യങ്ങളെല്ലാം, അതുപോലെ ദാനം, ദാനം പറഞ്ഞു. നമ്മൾ എന്താണ്, ഒരു കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ദാനം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നല്ലതാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ ദാനം ചെയ്യണം, കാമ്യകർമ്മങ്ങൾ ചെയ്യണം. കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കർമ്മങ്ങൾ നല്ലതിന് വേണ്ടിയിട്ട്, അതായത് എന്താ പറയാ, നമ്മളൊരു ഓർഫനേജിന് വേണ്ടി പൈസ കൊടുക്കുന്നത്, മറ്റുള്ളവരെ സഹായിക്കുന്നത്, അതൊക്കെ എന്താണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, അവൻ നമ്മുടെ ദേഹം കൊണ്ട് ചെയ്തു കൊടുക്കുന്നത്, ഇതെല്ലാം കാമ്യകർമ്മങ്ങളാണ്. അപ്പൊ ഇതുകൊണ്ടൊക്കെ നേടാൻ പറ്റുന്ന പുണ്യങ്ങള് എല്ലാം നമ്മൾക്ക് എന്തുകൊണ്ട് കിട്ടും? ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചത് കൊണ്ട് മാത്രം കിട്ടും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനോട് സമർപ്പിച്ച് ചെയ്യുമ്പോൾ ഭഗവാൻ നമ്മളുടെ എല്ലാ പാപങ്ങളും ഏറ്റെടുക്കുകയാണ്. അപ്പൊ നമ്മൾ പുണ്യങ്ങളൊന്നും പ്രത്യേകിച്ച് നേടേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ചെയ്യുന്നത്? ആ പുണ്യഫലങ്ങളെല്ലാം നമ്മൾക്ക് ലഭിക്കും. ആ പുണ്യഫലങ്ങൾ നമ്മൾ ലഭിക്കുക എന്ന് പറയുന്നത് എന്താണ്? കുറച്ചും കൂടി സന്തോഷമായിട്ടുള്ള ഒരു ലൈഫ്, ദുഃഖങ്ങൾ കുറവുള്ള ഒരു ലൈഫ് നമ്മൾക്ക് കിട്ടും. പുണ്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്, നമുക്ക് സുഖങ്ങളാണ് അല്ലെ. അപ്പൊ നമ്മുടെ പാപങ്ങളെല്ലാം നീക്കി നമ്മൾക്ക് പുണ്യങ്ങൾ തരുമ്പോ അപ്പൊ നമ്മുടെ ലൈഫ് ആണ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട്, കുറച്ചും കൂടി ഭൗതിക ജീവിതമാണ് ആണെങ്കിലും കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അത് ഭക്തന് ഭഗവാൻ കൊടുക്കും എന്നാണ് പറയുന്നത്. എക്സാമ്പിൾ നമുക്ക് സുധാമാവിനെ പറയാം, കുചേലൻ അല്ലെ. അപ്പൊ കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അത് തന്നെയല്ല, ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. ഈ ജന്മത്തിൽ നീ കഷ്ടപ്പെട്ടത് മതി, ഇനി എന്റെ അടുത്ത് വന്ന് ഇവിടെ സുഖമായിട്ട് ഇരിക്കൂ എന്ന് പറഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭക്തി യോഗയ്ക്ക് അത് ഉത്തരായണത്തിൽ മരിക്കുന്നു, ദക്ഷിണായണത്തിൽ മരിക്കുന്നു, പകൽ മരിക്കുന്നു, രാത്രി മരിക്കുന്നു, അതോ സൂര്യപ്രകാശത്തിൽ മരിക്കുന്നു, പുകയുള്ളപ്പം മരിക്കുന്നു എന്നുള്ളതൊന്നും ആലോചിച്ച് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ഡ്യൂട്ടി മാത്രം ചെയ്യുക. ഭഗവാൻ എന്താണ് പറയുന്നത്? നീ നിന്നോട് പറഞ്ഞ ഡ്യൂട്ടി മാത്രം ചെയ്യുക, ബാക്കിയുള്ളതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിന് കീഴിൽ വേദപഠനം നടത്തുന്നവർ കഠിനവ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠരായിരിക്കുകയും വേണം. ബ്രഹ്മചാരികൾ ഗുരുഗൃഹത്തിൽ ആശ്രിതരെ പോലെ കഴിയണം. അപ്പൊ എന്താണ് നമ്മുടെ വേദപഠനം? ഇനി അതിന്റെ ഡിഫിക്കൽട്ടി, രണ്ട് തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ വേദപഠനത്തിൽ കൂടെയൊക്കെ നമ്മൾ ഭഗവാന്റെ അടുത്തെത്തുന്നതാണ് പറഞ്ഞത്, ഇപ്പൊ ഉത്തരായണവും ദക്ഷിണായനവും പറഞ്ഞത്. അപ്പൊ അവരുടെ ലൈഫ് എങ്ങനെയായിരിക്കും? ഇത് നമ്മളുടെ ഇപ്പോഴത്തെ കലിയുഗത്തിലല്ല കേട്ടോ, ആത്മീയമായിട്ടുള്ള പഠനത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിന്റെ കീഴിൽ വേദപഠനം നടത്തുമ്പോൾ അധികവും അവരുടെ വീടുകളിൽ നമ്മൾ താമസിക്കും, അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തപോനിഷ്ഠരായിരിക്കണം. അത് രാവിലെ ഇത്ര മണിക്ക് എണീറ്റ് നമ്മളുടെ ഭക്ഷണ ക്രമങ്ങളൊക്കെ ക്രമീകരിച്ച് അത് അത്രയും ചിട്ടയോട് കൂടിയിട്ട് വേണം ബ്രഹ്മചാരികൾ ഒരു ഗുരുഗൃഹത്തിലെ ആശ്രിതന്മാരെ പോലെ കഴിയാനായിട്ട്. നമുക്ക് വേറെ ഏത് എൻജോയ്മെന്റും ഇല്ല, പഠിപ്പ് മാത്രം, വേറെ ഏത് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധ വരാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവരുമായിട്ട് സന്തോഷമായിട്ട് ചിരിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും അവർക്ക് സമയം ഉണ്ടാവില്ല. അതിന് മാത്രം ഫുള്ളായിട്ട് എന്താണ് ഡെഡിക്കേറ്റഡ് ആയിരിക്കും. ഇനി 5 മുതൽ 20 വയസ്സ് വരെ ഗുരുകുലവാസവും പഠനവും തുടർന്ന് അനുഷ്ഠിച്ച ശിഷ്യൻ സ്വഭാവ പരിപക്വത നേടിയിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു കഴിയുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു എളിമ വരും.
നമ്മൾ ആരുമല്ല എന്നുള്ള ബോധം അവരുടെ ഉള്ളില് അതിനുള്ളിൽ തന്നെ ക്രിയേറ്റ് ആയിട്ടും. അപ്പൊ നമ്മളുടെ പഠന ക്രിയേറ്റിൽ വന്നിട്ട് നമ്മൾക്ക് എന്താ വരുന്നത്, ഒരു നല്ല ലെവലിൽ നമ്മൾ പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഞാനാണ് ഏറ്റവും വലിയ ആളെന്നുള്ള ഒരു അഹങ്കാരമാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. പക്ഷെ യഥാർത്ഥ ഒരു ശിക്ഷ എന്ന് പറയുന്നത് നമ്മൾ ആരുമല്ല, നമ്മൾ ഭഗവാന്റെ സേവകനാണെന്നുള്ള രീതിയിൽ എളിമയുള്ളവരാക്കുകയാണ് ചെയ്യുക, വിനയാന്വിതരാക്കുകയാണ് ചെയ്യുക. അതാണ് ഇന്നത്തെ എഡ്യൂക്കേഷന്റെയും യഥാർത്ഥ ഒരു ഗുരുകുല പഠനത്തിന്റെയും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. ഒരാൾ നന്നാവുന്നത് അയാൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഞാനാണ് എപ്പോഴും ഏറ്റവും മേലെ ഇരുന്നത് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് ഒരു സർക്കിൾ വരുമ്പോൾ അയാളെക്കാളും നന്നായിട്ട് ചെയ്യുന്ന ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ അത് അയാൾക്ക് ടോളറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അയാളെ നശിപ്പിക്കാനുള്ള വഴികളൊക്കെ നമ്മൾ നോക്കാൻ തുടങ്ങും. അപ്പൊ അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എല്ലാവരും ഒരുപോലെയാണ്. ഓരോരുത്തർക്കും നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചുള്ള ശരീരം കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് തരാനുള്ളത് ഒരിക്കലും വേറൊരാൾക്ക് ഭഗവാൻ കൊടുക്കില്ല. നമ്മൾക്ക് കിട്ടേണ്ടത് തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് തന്നിരിക്കും എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ മറ്റുള്ളവർക്ക് കിട്ടിയതിനെ കുറിച്ചോ കിട്ടാത്തതിനെ കുറിച്ചിട്ട് നമ്മൾ വറി ചെയ്യാൻ പോവില്ല അല്ലെ. അപ്പൊ ഭഗവത് സേവനത്തിൽ മുടുക്കിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശോർദങ്ങളെയും പിന്നിട്ട് കളയാമെന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇപ്പൊ നമ്മുടെ കലിയുഗത്തിൽ നമ്മൾ ഭക്തിയുടെ സേവനം, അതായത് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ, അത് ജനിക്കുമ്പോൾ തുടർന്ന് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഒരു ഈ ഗുരുകുല പഠനങ്ങളോ തനിയെ നമ്മുടെ സ്വഭാവ രൂപീകരണങ്ങളൊന്നും വേണ്ട. അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ വിനയാന്വിതരായി മാറും എന്നാണ് പറയുന്നത്. നമുക്ക് എന്തൊക്കെ നല്ല ഗുണങ്ങൾ നമ്മൾ കിട്ടണം എന്ന് ആഗ്രഹിക്കണോ, ആ നല്ല ഗുണങ്ങളൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ വന്നു ചേരും. അപ്പൊ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീതയുടെ അകക്കമ്പ്. ഇത് പറഞ്ഞിട്ടുണ്ടല്ലേ, ഇതാണ്. അപ്പൊ ഈ ഭക്തിയോഗം ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതില് 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളാണ് ഭഗവത്ഗീതയുടെ, അതായത് ഭക്തിയുഗ സേവനങ്ങളെ കുറിച്ച് പറയുന്നത്. എങ്ങനെ ഭഗവാനിലെത്താം, ഭഗവാൻ ആരാണ്, പിന്നെ നമ്മൾ ആരാണ്, ജീവാത്മാവ് ആരാണ്, ഈ ക്വസ്റ്റ്യൻ ഒക്കെയാണല്ലേ നമ്മൾ ചോദിച്ചത്. ബ്രഹ്മം എന്ത് എന്നല്ലേ ചോദിച്ചത്. ആധ്യാത്മം എന്നാൽ എന്താണ്, ആ ബ്രഹ്മത്തിന്റെ പ്രകൃതി എന്താണ്, അതുപോലെ തന്നെ അതിഭൂതം എന്ന് പറഞ്ഞ എന്താണ്, അതിദൈവം എന്ന് പറഞ്ഞ എന്താണ്, യജ്ഞ ദേവത എന്ന് പറഞ്ഞ എന്താണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങളാണ് എന്തെന്ന്, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, നമ്മളെ കുറിച്ചുള്ള അറിവ്. നമ്മളാണ് ജീവാത്മാവ്. ഒരു ജീവാത്മാവിന്റെ പ്രകൃതി എന്താണ്, അതിന് പുറത്തുള്ള ഈ സ്ഥൂല ശരീരത്തിന്റെ പ്രകൃതി എന്താണ്, ആ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ആ ശരീരം എന്തുകൊണ്ടാണ് പ്രകൃതി ഗുണങ്ങളിൽ അടിപ്പെടുന്നത്, അത് പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് അടിപ്പെടുമ്പോൾ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്, ഭഗവാനെ മറന്നു പോകുന്നു. ഇതെല്ലാം നമ്മൾ ഏതിലാണ് നമ്മൾ പഠിക്കുന്നത്, ഈ 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങളാണ്. പിന്നെ ആ പരമ ദിവ്യോത്തമായ പുരുഷനായ ഭഗവാനെ എങ്ങനെ നമ്മൾക്ക് പ്രാപിക്കാം, അതുപോലെ ഒരു മരിക്കുമ്പോൾ നമ്മള് ഭഗവാനെ എങ്ങനെ നമ്മൾക്ക് ഓർക്കാൻ കഴിയും. അപ്പം അങ്ങനെ ഭക്തി സേവനം ചെയ്യുന്ന ഒരാൾ മരിക്കുമ്പോൾ അയാൾ ചിലപ്പോൾ വന്നിട്ട് കോമ സ്റ്റേജിലായിരുന്നിരിക്കാം, അതല്ല അയാൾക്ക് ബോധമില്ലാത്ത ലെവലായിരിക്കും. അതായത് കോമയിൽ അല്ലെങ്കിൽ കൂടി എന്താണ് ഒരാൾ തിരിച്ചറിയാത്ത അവസ്ഥ, നമ്മള് അൾസൈമർ എന്നൊക്കെ പറയില്ലേ, സ്വയം ബോധമില്ലാത്ത അവസ്ഥയിൽ നാമം ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കാം. അങ്ങനെയാണെങ്കിലും ആ ഭക്തന് ഭഗവാൻ ബോധം കൊടുക്കുന്നതാണ് പറയുന്നത് ആ സമയത്ത് ഭഗവാനെ ഓർക്കാനായിട്ട്. ഭഗവാൻ അറിയാം ഏത് സമയത്താണ് അയാൾ പോകേണ്ടത്. നമ്മൾക്കാണ് അറിയാത്തത് ഏത് സമയത്താണ് അയാൾ മരിക്കാൻ പോകണേ, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ എപ്പോഴാണ് മരിക്കാൻ പോകുന്നത് എന്ന് ഭഗവാൻ അറിയാം. ആ മരണസമയത്ത് ആ ഭഗവാനെ ഓർക്കാനുള്ള ബോധവും ഭഗവാൻ തന്നെ കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ തപശ്ചര്യായ ദാനം ജ്ഞാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളെല്ലാം തന്നെ കൃഷ്ണാവബോധം കൊണ്ട് സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം അനായാസേന നേടാവുന്നതാണ്. അപ്പോ അതാണ്, ഇത് സുലഭമാണ്. അപ്പൊ ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു അധ്യായത്തിലാണ് ഭഗവാൻ പറയുന്നത് നിന്ന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, സുലഭമാണ്, എളുപ്പമാണ് എന്ന് പറയുന്നത്. ഇത് വരയ്ക്കും എന്താണ് പറയുന്നത്, നിങ്ങൾ നിരന്തരം ചെയ്യണം എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത് അല്ലെ. പക്ഷെ ഇതിൽ പറയാണ് അത് മറ്റ് ഹഠയോഗമോ അഷ്ടാംഗയോഗമോ ചെയ്യുന്ന അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് നിങ്ങൾ മനസ്സ് വെച്ചിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലേ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് എന്റെ അടുത്തേക്ക് വരാം. ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ ഒരു ഭക്തനിൽ നിന്ന് തന്നെ അത് കേട്ടു പഠിക്കണം. അപ്പൊ ഇതിന്റെ ആ അനുഭവം ഉള്ളത് ആർക്കായിരിക്കും, ഒരു ഭക്തിയുത സേവനം ചെയ്ത് ഒരു ശുദ്ധ ഭക്തനായ ഒരാൾക്ക് അറിയാം എന്തെന്ന്, ഭഗവാനെ അറിയാൻ സാധിക്കും, ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾ അവർക്ക് കേൾക്കാൻ സാധിക്കും. അത് അനുഭവിച്ചറിഞ്ഞ ഒരു ഭക്തനിൽ നിന്ന് വേണം നമ്മൾ ഇതൊക്കെ പഠിക്കണമെങ്കിൽ എന്നാണ് പറയുന്നത്. അതായത് ഇത് എന്തൊക്കെയോ പറയാം, ഭഗവത്ഗീത കേട്ട് ആരുടെ കയ്യിൽ നിന്നോ കേട്ടു, പകുതി മനസ്സിലായി പകുതി മനസ്സിലായിട്ടില്ല, അങ്ങനത്തെ ആൾക്കാരുടെ കയ്യിൽ നിന്നും നമ്മൾ ഇത് പഠിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഒരു പരമ്പരയിലുള്ള ഒരു ആചാര്യനിൽ നിന്ന് പഠിച്ച ഒരാളിൽ നിന്ന് വേണം നമ്മൾ എപ്പോഴും ഭഗവത്ഗീത പഠിക്കാൻ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിനായിരിക്കും അവർ ഭഗവത്ഗീത വ്യാഖ്യാനിക്കുന്നത്. ആ വ്യാഖ്യാനങ്ങൾ സത്യമായി കൊള്ളണമെന്നില്ല. ഭഗവാന്റെ വാക്കുകളാണ് നമ്മൾക്ക് അറിയേണ്ടത്. ഭഗവാൻ എന്താണ് പറഞ്ഞത് ആ വാക്കുകൾ അതേപടിയാണ് നമ്മളിലേക്ക് എത്തേണ്ടത് അല്ലെ. അപ്പൊ നമ്മള് ആരുടെ അടുത്ത് നിന്ന് പഠിക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. ഊഹാപോഹ നിപുണരിൽ നിന്നല്ല, ഒരു കൃഷ്ണഭക്തനിൽ നിന്നാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്. കാരണം ഭക്തി ഇല്ലാത്ത ഒരാള് അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനാണ് നോക്കുക.
എന്തുകൊണ്ട് അങ്ങനെ വന്നു, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് അറിവ് എന്നുള്ളത് നമ്മളിൽ എത്തില്ല. അതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ പറയുന്നത്? അനന്യഭക്തി. അതാണ് വേറെ ഒരു ആഗ്രഹവുമില്ലാതെ ഭഗവാനെ തന്നെ, മാമേവം എന്നാണ് പറയുന്നത്, ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക, ഭഗവാനെ കുറിച്ച് ആലോചിക്കുക, ഭക്തിയുത കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരമധാമത്തിലെത്താം. നമ്മൾക്ക് എന്താണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ ആണ് ഇവിടെ പറഞ്ഞത് അല്ലെ. നമ്മളൊക്കെ എവിടേക്കാണ് എത്തേണ്ടത്? ഭഗവത് ധാമത്തിലേക്കാണ് എത്തേണ്ടത്. നമ്മളുടെ ബ്രഹ്മലോകത്തിലേക്കോ അതുപോലുള്ള ഭൗതിക ലോകങ്ങളിലേക്കല്ല. അതൊന്നെല്ലാം ശാശ്വതമല്ല. അപ്പൊ നമ്മുടെ ശ്രമം എന്തിനായിരിക്കണം? ഭഗവത് ധാമത്തിലേക്ക് എത്താനായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത്, അതായിരിക്കണം നമ്മളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മളുടെ കർമ്മങ്ങളെല്ലാം. അതും എങ്ങനെ ഉണ്ടാവണം? അന്യാഭിലാഷിതാശൂലം, വേറെ ഭൗതിക ആഗ്രഹങ്ങളൊന്നുമില്ലാണ്ട്. സവൈ പുംസാം പരോധർമ്മോ എന്ന് പറഞ്ഞിട്ട് ഒരു ശ്ലോകം ഉണ്ട് ഭാഗവതത്തിൽ. അതിലെന്താ പറയുന്നത്? അഹൈതുകി അപ്രതിഹത എന്നാണ്. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോ നമ്മൾക്ക് ഏതെങ്കിലും ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടായിരിക്കരുത്. ഭഗവാനെ നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മള് വിളിക്കുക. എനിക്ക് ഭഗവാനെ വിളിക്കണം. നമ്മളുടെ മക്കളെ നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനാണോ? അല്ല, ഇഷ്ടം കൊണ്ടാണ് അല്ലെ. ആ ഒരു ഇഷ്ടമായിരിക്കണം നമ്മള് ഭഗവാനോട് ഉണ്ടാവേണ്ടത്. ആ ഇഷ്ടപ്പെട്ട് വിളിക്കുക, ഒരു കണ്ടീഷനും ഇല്ലാണ്ട്, അതായത് ഒരു ആഗ്രഹങ്ങളും ഇല്ലാണ്ട്. എന്റെ അപ്രതികത, അതായത് നിരന്തരമായിട്ട് ഒരിക്കലും ഒരു ഗ്യാപ്പ് വിടാണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. എല്ലാവർക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഒരു സംശയം പറയട്ടെ മാതാജി? പറഞ്ഞോളൂ.